ഹായ് പ്രിയ സുഹൃത്തുക്കളെ, ഏവർക്കും പുതിയ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നലെ മുഹമ്മദ് നബിയുടെ വിശ്വവിഖ്യാതമായ ജനനത്തെക്കുറിച്ച് ഞാനൊന്ന് പറഞ്ഞിരുന്നു. ഒരു പിതാവും മകനും ഒരുമിച്ച് ഒരു വീട്ടിൽ നിന്ന് രണ്ട് സ്ത്രീകളെ വിവാഹം കഴിച്ച കഥയും രണ്ടുപേരും ഗർഭം ധരിക്കുകയും ആ ഗർഭധാരണത്തിനിടയിൽ മകൻ മരണപ്പെട്ടു, വാപ്പയുടെ ഭാര്യയുണ്ടായിരുന്നു. പക്ഷേ മക്കൾ ജനിച്ചപ്പോൾ വാപ്പയുടെ മകൻ 4 വയസ്സിന് മൂത്ത ആളായി കാണപ്പെട്ടു. ഞാനത് റഫറൻസ് അടക്കം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇനിയും പ്രവാചക ചരിത്രങ്ങൾ നമുക്ക് കിട്ടുന്നത് ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്നാണ്, സീറത്തുൽ ഹലബി പോലെയുള്ള. അപ്പോ സീറത്തുൽ ഹലബിയിലെ 2 വാല്യം 215-ാമത്തെ പേജില് ഹലബി പറയുന്നത് മുഹമ്മദ് നബി മാത്രമല്ല ഇങ്ങനെ വിശ്വവിഖ്യാതമായ ജനനത്തിന് ജനിച്ചിട്ടുള്ളത്. മാലിക് എന്നൊരാള് ഉമ്മയുടെ വയറ്റില് 2 വർഷം ഇരുന്നിട്ടുണ്ട്. അതൊക്കെ ഓർക്കണം. അപ്പൊ ബാലൻസ് ചെയ്താലല്ലേ പ്രവാചകന്റെ ജനനത്തെ കുറിച്ച് നമ്മൾ സംശയിക്കാതിരിക്കൂ. അതുപോലെ ദഹക്ക് എന്നൊരാളും തന്റെ ഉമ്മയുടെ വയറ്റില് 2 വർഷം കടന്നതിന് ശേഷമാണ് പുറത്തു വന്നത്. അപ്പോ വിശ്വവിഖ്യാതരായ ആളുകളൊക്കെ ചിലപ്പോൾ ഉമ്മയുടെ വയറ്റിൽ അത്രയും മാസം കിടക്കുമായിരിക്കും. അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. അത് അങ്ങനെയാണ് ഹലബിയിൽ പറയുന്നത്. പക്ഷേ സുയൂത്തി ഖുർആൻ വ്യാഖ്യാതാവാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലുള്ളത് മാലിക് തന്റെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ 3 വർഷം കഴിച്ചു കൂട്ടിയതിന് ശേഷമാണ് പുറത്തു വന്നത്. മാത്രമല്ല വേറെ ഒരു ശാസ്ത്ര സത്യം കൂടി വെളിപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അയൽക്കാര് 3 കുട്ടികള് ഏതാണ്ട് ഓരോ വർഷം, പിന്നെ ഓരോ കുട്ടിയും 4 വർഷം വീതം, 16 വർഷം കൊണ്ടാണ് അത്ര 12 വർഷം കൊണ്ടാണ് അത്ര 3 കുട്ടികൾ ഉണ്ടായത്, അതും പറയുന്നുണ്ട്. അപ്പോ ഇനിയും ഖുർത്തുബി, ഖുർആനിന്റെ വിശദീകരണം എഴുതിയ ആളാണ്, തഫ്സീർ ഉണ്ട് ഖുർത്തുബിയുടെ. അപ്പോ ഖുർത്തുബിയുടെ തഫ്സീർ 18-ാമത്തെ വോള്യം 165-ാമത്തെ പേജിൽ പറയുന്നത് ഗർഭധാരണത്തിന്റെ കാലം 4 വർഷമോ 5 വർഷമോ 7 വർഷമോ ആകാം. ഇവിടെ പ്രവാചകന്റെ ഗർഭപാത്രം വിജയിച്ചു, ശാസ്ത്രം തോറ്റുപോയി. ഇങ്ങനെ പല രീതിയിലും ഇസ്ലാം മത പണ്ഡിതന്മാർക്ക് പറയാമല്ലോ. ഇങ്ങനെ ശാസ്ത്രീയമായ ധാരാളം തെളിവുകൾ പ്രവാചകന്റെ വിശ്വവിഖ്യാതമായ ജനനത്തെ ഒന്ന് വെള്ളപൂശുന്നതിന് വേണ്ടി കൊണ്ടുവരുന്നുണ്ട്. പിതാവ് എന്ന് ആരോപിക്കപ്പെടുന്ന അബ്ദുള്ള മരിച്ച് 4 കൊല്ലത്തിന് ശേഷമുള്ള മുഹമ്മദിന്റെ ആ ശാസ്ത്രീയതയൊക്കെ മുട്ടി നിൽക്കുന്ന ഒരു ജനനം ആക്കി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി മുഹമ്മദ് നബിയുടെ കാലത്ത് തന്നെ മുഹമ്മദ് നബിയുടെ അത്ഭുതത്തെ കുറിച്ചിട്ട് പല ആളുകൾക്കും സംശയമുണ്ടായിരുന്നു. നബിയുടെ ശത്രുക്കള് ഒരുപാട് കവിതകളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു പ്രവാചകനെ ആക്ഷേപിച്ചുകൊണ്ട്, പ്രവാചകനെ വിമർശിച്ചുകൊണ്ട്. കാരണം ആകാശത്തിലൂടെ എനിക്കിതാ മലക്ക് വരുന്നുണ്ട്, ദൈവം വരുന്നുണ്ട്, ദൈവത്തിന്റെ വെളിപാട് വരുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും തിരക്കകത്ത് ആള് താമസമുള്ളവർ ചോദിക്കും. അപ്പോ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ തന്നെ കാണാം. ദലായിലു നുബുവ എന്ന് പറഞ്ഞൊരു ഗ്രന്ഥമുണ്ട്. ദലായിൽ എന്ന് പറഞ്ഞാൽ തന്നെ തെളിവുകൾ എന്നർത്ഥം. നുബുവ പ്രവാചകത്വത്തിന്റെ തെളിവുകൾ എന്ന പുസ്തകത്തില് അത് എന്താണ് നഈമൽ ഇസ്ബാഹി അദ്ദേഹം എഴുതുന്നതാണ് പുസ്തകം. അപ്പോ നഈം എഴുതുന്ന നഈം ഇസ്ബഹാനി എന്നും പറയും, ഇസ്ബാ അദ്ദേഹം എഴുതുന്ന പുസ്തകമാണ് ഇത്. ഇത് മനസ്സിലാക്കിയാൽ മതി, ദലായിലു നുബുവ പ്രവാചകത്വത്തിന്റെ തെളിവുകൾ എന്നാണ് പുസ്തകത്തിന്റെ പേര്. ചില ഖുറൈശികള്, ഖുറൈശി ഒരു പ്രധാനപ്പെട്ട ഒരു വലിയൊരു ഗോത്രമാണ് മക്കയിലെ, ആ ഖുറൈശി ഗോത്രത്തിലേക്കാണ് മുഹമ്മദ് നബിയെ മേച്ചു കെട്ടി വെച്ചിരിക്കുന്നത്. ചില ഖുറൈശി ഗോത്ര തലവന്മാര് അതായത് മുഹമ്മദ് നബിയുടെ സാന്നിധ്യത്തില് അവരുടെ തന്നെ പിതാക്കളെ കുറിച്ചൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് മുഹമ്മദ് നബിയെ കുന്നിൻ ചെരുവിലെ ഈത്തപ്പന മരം, കുന്നിൻ ചെരുവിൽ വളർന്നു വന്ന ഈത്തപ്പന മരമേ എന്ന് പറയാറുണ്ടായിരുന്നു എന്ന് ഇബ്നു അബ്ബാസ് എന്ന് പറയുന്ന പ്രവാചകന്റെ ഒരു അനുചരനും
അത്യാവശ്യം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്ത വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം മുഹമ്മദിനോട് പറഞ്ഞപ്പോൾ മുഹമ്മദ് ഭയങ്കരമായിട്ട് കോപിഷ്ടനായി എന്നാണ് ആ പുസ്തകത്തിനകത്തുള്ളത്. ഇനിയും കുതിൻചെരുവിനെ ഈന്തപ്പൻ എന്താണെന്ന് പറയണ്ട, ആരും പ്രത്യേകിച്ച് നട്ടതൊന്നും അല്ല, എങ്ങനെയൊക്കെയോ കിടന്ന് വളർന്നു വന്നതാണ്. തോട്ടത്തിന്റെ പുറത്ത് ഒറ്റയ്ക്ക് വളർന്നു വന്ന മരമാണ്, ആരും വളർത്തിയെന്നൊന്നും അറിയത്തില്ല, ആരും അങ്ങനെ വിത്തിട്ടതല്ല, അതൊക്കെ നമുക്കറിയാം. അത് പ്രത്യേകിച്ച് അതിലേക്കൊന്നും കടക്കേണ്ട കാര്യമില്ല. അപ്പൊ ഖുറൈശി ഗോത്രം എന്ന തോട്ടത്തിൽ ഉൾപ്പെട്ട ആളല്ല മുഹമ്മദ് എന്ന് ഖുറൈശി ഗോത്ര തലവന്മാർ തന്നെ സംശയത്തോടുകൂടി സംസാരിച്ചിട്ടുണ്ടായിരുന്നത്രേ. മുഹമ്മദ് നബിയുടെ പിതാവ് ആരാണ് എന്ന് ആർക്കും അറിയത്തുമില്ല എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അത് പറഞ്ഞപ്പോൾ മുഹമ്മദ് നബി ഭയങ്കരമായിട്ട് കോപിഷ്ടനായി എന്നാണ് കേൾക്കുന്നത്. എന്നാലും പാപ്പ മരിച്ച് 4 വർഷക്കാലം കഴിഞ്ഞിട്ട് ഭൂജാതനായ വിശ്വവിഖ്യാതനായ മുഹമ്മദ് എന്ന വ്യക്തിക്ക് ഇത്രയെങ്കിലുമൊക്കെ മഹത്വങ്ങൾ കൽപ്പിക്കപ്പെട്ടു കൊടുക്കണ്ടേ? ഇനി മുഹമ്മദ് നബിയുടെ ജനനം നമുക്കൊന്ന് മനസ്സിലാക്കണം. മക്കയില് AD 570 വഹബ് എന്ന് പറയുന്ന ഒരു പുരുഷന്റെ മകൾ ആമിന എന്ന് പറയുന്ന വ്യക്തി മുഹമ്മദ് എന്ന് പേരുള്ള ഒരു കുഞ്ഞിന് ജന്മം നൽകി. പിതാവ് ഈ കുട്ടി ജനിക്കുന്നതിന് മുമ്പ് തന്നെ മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. മാതാവ് ഏതാണ്ട് മുഹമ്മദിന് 5 വയസ്സുള്ളപ്പോഴും മരിച്ചു. പിന്നീട് ഹാഷിം എന്ന വ്യക്തിയുടെ പുത്രന്റെ, അദ്ദേഹം കുറച്ച് സ്വാധീനശക്തിയുള്ള ആളായിരുന്നത്രേ, അങ്ങനെ മുഹമ്മദ് നബിയുടെ സംരക്ഷകരായി അവരെ പിതാമഹന്മാരൊക്കെ അങ്ങനെ മാറി മാറി വന്നു. അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബ് ആരാന്ന് മനസ്സിലായല്ലോ, വാപ്പയുടെ വാപ്പയാണ്, അബ്ദുള്ളയുടെ വാപ്പയാണ്, അബ്ദുള്ളയാണ് വാപ്പയെന്നാണ് ഇപ്പോഴും ആരോപിക്കപ്പെടുന്നത്, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു. അങ്ങനെ പിന്നീട് അദ്ദേഹവും കുറച്ച് കഴിയുന്നതിന് മുമ്പ് അങ്ങ് മരണപ്പെട്ടു. പിന്നീട് ധാരാളം സമ്പന്നരായ ഖുറൈശി പ്രമുഖന്മാരായി പിതൃ സഹോദരന്മാരുണ്ടായിട്ട് പോലും മുഹമ്മദിനെ ആരും ഏറ്റെടുക്കാൻ തയ്യാറായില്ല. സഹോദരന്റെ മകനാണെങ്കിൽ ഏറ്റെടുത്ത് വളർത്തത്തില്ലേ, അവരാരും തയ്യാറായില്ല. എന്നാല് അബൂ ത്വാലിബ് തയ്യാറായിട്ട് വന്നു, മുമ്പോട്ട് വന്നു, വളർത്തി. ഈ അസാധാരണ മനുഷ്യന്റെ 23 വർഷക്കാലത്തെ മതപ്രചാരണത്തെ കുറിച്ചിട്ടാണ് ഇന്നും ഇവിടെ തർക്കമുള്ളതും ധാരാളം പുസ്തകങ്ങൾ രചിക്കപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹം എന്തൊക്കെ ചെയ്തു, അദ്ദേഹം എന്തൊക്കെ പറഞ്ഞു, അദ്ദേഹത്തിന്റെ ജീവിത രീതി എന്തായിരുന്നു, 1000 കണക്കിന് ഗ്രന്ഥങ്ങൾ, പ്രവാചക ചരിത്രങ്ങൾ പറയാൻ വേണ്ടി രചിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇന്നും എല്ലാം സംശയത്തിന്റെ മുൾമുനയിൽ തന്നെയാണ് നിൽക്കുന്നത്. കാരണം ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള ചില അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു. മുഹമ്മദ് നബിക്ക് മുമ്പും ധാരാളം പ്രവാചകന്മാരുണ്ടായിട്ടുണ്ട്. എന്നാൽ ആ പ്രവാചകന്മാരെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലാത്തതും എന്നാൽ ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞ, ശാസ്ത്രീയ സത്യങ്ങൾ നിറഞ്ഞ് തിങ്ങി നിൽക്കുന്നതുമായ ധാരാളം ചരിത്ര സത്യങ്ങൾ മുഹമ്മദ് എന്ന വ്യക്തിയെ കുറിച്ച് പണ്ഡിതന്മാർക്ക് പറയാനുണ്ട്. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർക്കും ഗവേഷകർക്കും പ്രവാചകനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾക്ക് ഇന്നും കുറവില്ല. എന്നിട്ടും മതഭ്രാന്തില്ലാതെ, അന്ധവിശ്വാസങ്ങളില്ലാതെ സത്യസന്ധമായി ഈ പ്രവാചകന്റെ യഥാർത്ഥ ചരിത്രം വരച്ചു കാണിക്കുന്ന ഒരു പുസ്തകം ഇല്ല. ഒരാള് ജനിക്കുമ്പോൾ ഒരു പക്ഷേ മഹാനാണോ എന്നൊന്നും അറിയാൻ പറ്റത്തില്ല, മരിക്കുമ്പോ അങ്ങനല്ലോ, മരണമെങ്കിലും കൃത്യമായിട്ട് രേഖപ്പെടുത്തണ്ടേ, ഇത് അതുമില്ല. മരണവുമില്ല കൃത്യമായിട്ട്, ജനനവുമില്ല കൃത്യമായിട്ട്. യഥാർത്ഥ ചരിത്ര വസ്തുതകളെ അവഗണിച്ച് ധാരാളം ചരിത്ര സത്യങ്ങളാണെന്ന് പറഞ്ഞ് തള്ളി മറിക്കുന്നുണ്ട് പല ആളുകളും. അദ്ദേഹം മനുഷ്യ വസ്ത്രം ധരിച്ച ബഷറും മിസ്ലുക്കും, നിങ്ങളെ പോലെയുള്ള സാധാരണ മനുഷ്യനാണ് എന്നാണ് ഖുർആൻ പറഞ്ഞത്. പക്ഷേ ഒട്ടനവധി
പ്രത്യേകതകൾ, അമാനുഷിക സിദ്ധികൾ അദ്ദേഹത്തിന്റെ മേലെ വെച്ചുകൊടുത്ത് അള്ളാഹുവിനേക്കാൾ ഉയർന്ന സ്ഥാനമാണ് ഇന്ന് ഇസ്ലാമിൽ മുഹമ്മദ് നബിക്കുള്ളത്. അസാധാരണ കഴിവുകളുള്ള ഒരു സാങ്കൽപ്പിക മനുഷ്യനായി ചിത്രീകരിക്കുന്നുണ്ട് പ്രവാചകനെ പലപ്പോഴും പല ഗ്രന്ഥങ്ങളിലും. ഈ മുഹമ്മദ് നബിയുടെ യഥാർത്ഥ ജീവിതത്തെ വരച്ച് കാണിക്കുന്ന സത്യസന്ധമായി എല്ലാവരും അംഗീകരിക്കപ്പെട്ട ഗ്രന്ഥങ്ങൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവരും വച്ച് കെട്ടിക്കൊടുക്കുന്ന എല്ലാ അത്ഭുതങ്ങളും പ്രവാചകനുണ്ട് എന്ന് വിശ്വസിക്കാൻ ചിലർ നിർബന്ധിതരായി മാറുന്നു. കാരണം പ്രവാചകന്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന കാര്യകാരണ ബന്ധങ്ങളെ അവഗണിച്ച് തീർത്തും അത്ഭുത കൃത്യങ്ങളും ഊഹാപോഹങ്ങളും അമാനുഷികതകളും അങ്ങനെയൊക്കെ ഒരുപാട് കഥകൾ എഴുതി പിടിപ്പിക്കാനാണ് ചരിത്രകാരന്മാർ ശ്രമിച്ചത്. ഏതാണ്ട് AD 610 വരെ, മുഹമ്മദ് നബി 40 വയസ്സ് എന്ന് പറയപ്പെടുന്നു, 40 വയസ്സ് തികയുന്ന കാലഘട്ടം വരെ അദ്ദേഹത്തിന്റെ ജീവിതത്തിന് പ്രത്യേകിച്ച് ഒരു പ്രാധാന്യവുമില്ല. പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ വളർന്നു വരുന്ന ഒരു വ്യക്തിക്ക് ജനിച്ചപ്പോൾ തന്നെ സാവാ തടാകം വറ്റിവരളുകയും ബിംബങ്ങൾ തലകുത്തി വീഴുകയും പേർഷക്കാർ ആരാധിച്ചിരുന്ന അഗ്നി അങ്ങ് കെട്ടുപോകുകയും ചേലാകർമ്മം ചെയ്യപ്പെട്ടവനായിട്ടൊക്കെയാണ് ജനിച്ചിരുന്നതെങ്കിൽ അന്നത് ചരിത്ര സത്യങ്ങളായി രേഖപ്പെടുത്തപ്പെടുമായിരുന്നു. എന്നിട്ട് ആദ്യം മുഹമ്മദ് നബിയുടെ പ്രകാശം സൃഷ്ടിച്ചു, മുഹമ്മദ് നബിയുടെ അന്നം സൃഷ്ടിച്ചു. ഇതൊക്കെ പറയാൻ എളുപ്പമുണ്ട്, പക്ഷേ നമുക്ക് ഏത് കാര്യം പറയുമ്പോഴും അതിന് വസ്തുതകൾ വേണം, തെളിവുകൾ വേണം. അപ്പോ ഈ 40 വയസ്സ് 40-ാമത്തെ വയസ്സിലാണ് പ്രവാചകന് മുഹമ്മദ് അള്ളാഹു നബിയായിട്ട് തെരഞ്ഞെടുക്കുന്നത്, ഈ മുഹമ്മദ് എന്ന വ്യക്തിയെ. അതുവരെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രത്യേകതകൾ ഉള്ളതായിട്ട് ഒരു ഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടില്ല. പിൽക്കാലത്ത് എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളിലാണ് ഇതൊക്കെ ഉള്ളത്. മുഹമ്മദ് നബി റസൂൽ എന്ന് പുറത്തെഴുതിയിട്ടുണ്ടെന്ന് കുളിപ്പിച്ച് ഒരു പോലും കണ്ടിട്ടില്ല. അപ്പോ അതുവരെ അദ്ദേഹത്തിന്റെ ജീവിതത്തിന് വലിയ ഇമ്പോർട്ടന്റ് ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് മനസ്സിലാക്കിയാൽ മതി. 9-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തില് പ്രസിദ്ധ ചരിത്രകാരനും ഖുർആൻ വ്യാഖ്യാതാവുമായ അത്തുബിരി ഖുർആന് പരിഭാഷ എഴുതി, അതിന് വിശദീകരണം എഴുതി. അദ്ദേഹം ഒരു ഖുർആൻ വചനത്തിന് അർത്ഥം കൊടുത്തു, അത് ഞാൻ കാണിച്ചു തരാം. وَإِن كُنتُم فِي رَيْبٍ مِّمَّا نَزَّلْنَا عَلَى عَبْدِنَا فَأْتُوا بِسُورَةٍ مِّن مِّثْلِهِ وَادْعُوا شُهَدَاءَكُم مِّن دُونِ اللَّهِ إِن كُنتُم صَادِقِينَ. 2-ാം അധ്യായം സൂറത്തുൽ ബഖറ 23-ാമത്തെ വചനം. നമ്മുടെ ദാസന് നാം അവതരിപ്പിച്ചു കൊടുത്തതിനെ, ബ്രാക്കറ്റിൽ വിശുദ്ധ ഖുർആനെ പറ്റി നിങ്ങൾ സംശയാലുക്കളാണെങ്കിൽ അതിൻ്റേതുപോലുള്ള ഒരു അധ്യായമെങ്കിലും നിങ്ങൾ കൊണ്ടുവരിക. അള്ളാഹുവിനു പുറമെ നിങ്ങൾക്കുള്ള സഹായികളെയും വിളിച്ചുകൊള്ളുക. നിങ്ങൾ സത്യവാന്മാരാണെങ്കിൽ അതാണല്ലോ വേണ്ടത്. ഇതാണ് വചനം. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ നാം ഇറക്കിയതിൽ, അലഅബ്ദിന നമ്മുടെ അടിമയ്ക്കുമേൽ നാം ഇറക്കിയ ഈ ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇതുപോലൊരു അധ്യായം നിങ്ങൾ ഇങ്ങ് കൊണ്ടുവാ. നിങ്ങൾ എല്ലാവരെയും വിളിച്ചോ, നിങ്ങളുടെ സഹായികളെ മിണ്ടൂനില്ല അല്ലാഹു ഒഴികെ. അതാണ് നമ്മുടെ പോയിന്റ്. നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ, ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. അതായത് പ്രവാചകന്റെ ജനനത്തെ സംബന്ധിച്ചു പറഞ്ഞതും ഒരു തെളിവുമില്ലാതെ തള്ളിമറിച്ച ശാസ്ത്ര സത്യങ്ങളുമൊക്കെ
ഒന്ന് കൂട്ടിക്കുഴച്ചു വായിച്ചു നോക്കുമ്പോൾ അന്ന് ആ ജനങ്ങൾ എത്രമാത്രം കെട്ടുകഥകളിൽ അഭിരമിച്ചിരുന്നവരായിരുന്നു എന്നൊന്ന് മനസ്സിലാക്കി നോക്കിക്കേ. അപ്പൊ മനസ്സിലാക്കും, അതായത് എന്ത് കേട്ടാലും തൊള്ള തൊടാതെ വിഴുങ്ങുന്ന ഒരു വിഭാഗം ആളുകൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്, പ്രവാചകന്റെ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പ്രവാചകന്റെ ചരിത്രം എഴുതിയ ചരിത്രകാരനായ വാക്കിദി പ്രവാചകന്റെ ജനനത്തെ കുറിച്ച് പുതിയ ഒരു കഥ പറഞ്ഞു. മറ്റാരും പറയാത്ത, കാരണം വെറൈറ്റി ആണല്ലോ അനുവാചകർക്ക് വേണ്ടത്. അദ്ദേഹം പറഞ്ഞു, മാതാവിന്റെ ഗർഭാശയത്തിൽ നിന്ന് പുറത്തു വന്ന ഉടനെ മുഹമ്മദ് പറഞ്ഞു, ദൈവം വലിയവനാണ്, അല്ലാഹു അക്ബർ. ദൈവം എന്നൊക്കെ എഴുതി ഇവർ വെറുതെ മനുഷ്യനെ കുഴപ്പിക്കുകയാണ്. അല്ലാഹു വലിയവനാണ്, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞത്രേ. പിന്നെ ഒരു മാസമായപ്പോൾ, മനസ്സിലാക്കണം ഇതൊക്കെ ശാസ്ത്രീയമായിട്ടുള്ള സത്യങ്ങളാണ്, ഒരു മാസമായപ്പോൾ എഴഞ്ഞു, രണ്ടു മാസമായപ്പോൾ നിന്നു, മൂന്നാമത്തെ മാസത്തിൽ നടന്നു, നാലാമത്തെ മാസത്തിൽ ഓടി, അല്ല ഓടിച്ചു കാണും, ഒമ്പത് മാസമായപ്പോൾ അമ്പെയ്യാൻ തുടങ്ങി. ഒന്ന് ആലോചിച്ചു എങ്കിൽ ബാക്കിയൊന്ന്, അപ്പൊ ഇത്രയൊക്കെ തള്ളി മറിക്കാങ്കിൽ പിന്നെ ഇതുകൂടെ നമുക്ക് അങ്ങ് വിശ്വസിച്ചൂടെ. അപ്പൊ വാക്യതി എന്ന് പറയുന്ന ചരിത്രകാരൻ പറഞ്ഞ ആ ചരിത്രം വെച്ച് നോക്കുമ്പോൾ അസാധാരണമായി എന്തെങ്കിലും പ്രവാചകന്റെ ജനനത്തോടനുബന്ധിച്ച് സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും അന്നത്തെ മക്ക നിവാസികൾ എല്ലാവരും ഇതറിയുമായിരുന്നു, ഇത് വലിയ ചർച്ചയുമാകുമായിരുന്നു. മുഹമ്മദിന്റെ മുമ്പിൽ മുഹമ്മദിന് എന്തൊക്കെയോ പ്രത്യേകതകൾ ഉണ്ടെന്ന് പറഞ്ഞു മക്കാര് മുഴുവനും വന്ന് സാഷ്ടാംഗം നമസ്കരിക്കുകയും പാലും പഴവും പൂവും ഹാരങ്ങളും ഒക്കെ മുഹമ്മദിന്റെ തലവഴിയെ ചൊരിയുകയും ചെയ്യുമായിരുന്നു. ഇതൊന്നും ചെയ്യാത്ത സ്ഥിതിക്ക് അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് രണ്ടാമതൊന്നുകൂടി ആലോചിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമുക്കിത് കണ്ടിന്യൂ ചെയ്യണം. ഇതിന്റെ ബാക്കി രസകരമായ ചില ഭാഗങ്ങൾ തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കും, അത് കാണണം. അപ്പോ ഒരു അടാറു വെല്ലുവിളി കണ്ടല്ലോ, ഇതുപോലെ ഒരെണ്ണം കൊണ്ടുവാ എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരെണ്ണം മുഹമ്മദ് നബിയും കണ്ടിട്ടില്ല. ഖുർആൻ പോലെ ഒരു ഗ്രന്ഥം കൊണ്ടുവരാനാണല്ലോ ഈ ചാലഞ്ച്. ഉസ്മാന്റെ കാലഘട്ടത്തിലല്ലേ ഖുർആൻ ക്രോഡീകരിക്കപ്പെട്ടത് തന്നെ, പിന്നെ എന്തോ കൊണ്ടുവരാനാ പറഞ്ഞേ. അങ്ങനെ ഒരുപാട് ഒരുപാട് സംശയങ്ങളുടെ മുൾമുനയിലാണ് മുഹമ്മദ് നബിയും മുഹമ്മദ് നബി കൊണ്ടുവന്ന ഇസ്ലാമും നിലനിൽക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ നമുക്ക് ചർച്ച ചെയ്യണം. ഇപ്പോൾ നിൽക്കാം. നന്ദി.